ഇപ്പം നമ്മൾ സമ്മറിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി ഇച്ചിരി നേരത്തെയാണ്, സാധാരണയായിട്ട് കുറച്ചുകൂടി കഴിയണം, പക്ഷേ ഇപ്പോൾ ചൂട് ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മാജിക് അവനിൽ സാധാരണ സമ്മറിൽ നമ്മൾ തണുത്ത ഒരുപാട് പാനീയങ്ങൾ തയ്യാറാക്കി കാണിക്കാറുണ്ട്. അതുപോലെ ഇപ്രാവശ്യം നമ്മളങ്ങ് തുടങ്ങുകയാണ്. ഇതൊരു കോൾഡ് കോഫിയാണ്. കോഫി ഇഷ്ടമല്ലാത്ത ആരാണല്ലേ? ഒരുപാട് പേർക്ക് കോഫി ഇഷ്ടമാണ്. ചായ കുടിക്കുന്ന ആൾക്കാരെക്കാട്ടിലും കൂടുതൽ കോഫി കുടിക്കുന്ന ആൾക്കാരാണ് ഉള്ളതെന്നാണ് എനിക്കൊരു തോന്നൽ. പക്ഷേ ഞാനെന്തായാലും ഇത് രണ്ടും കഴിക്കുന്നതാണല്ല. പക്ഷേ കോൾഡ് കോഫി ആണെങ്കിൽ എനിക്കും വലിയ ഇഷ്ടമാണ്. കോൾഡ് കോഫി വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 2 ടീസ്പൂൺ, പഞ്ചസാര 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ ആകാം, ഐസ് ക്യൂബ്സ് 4 5, നന്നായി തണുത്ത പാല് ചിൽഡ് മിൽക്ക് 1 കപ്പ്. അപ്പോൾ ഇനി നമുക്ക് കോഫി പൗഡർ ഇടാം. ഇത് 1 മുതൽ 1 കപ്പ് പാലിനാണെങ്കിൽ 2 ടീസ്പൂൺ കോഫി പൗഡർ, 1.5 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ആകാം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. അതോടൊപ്പം പഞ്ചസാര, അത് ആവശ്യാനുസരണമാണ്, മധുരം എത്ര വേണം അതനുസരിച്ചിട്ട്. ഇതിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നു. 2 എന്നുള്ളത് 4 വരെ ആകാം, 3 4 ആകാം, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട്. ഇപ്പോൾ 2 ഐസ് ക്യൂബിൻ്റെ 2 3 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. യെസ്. ഇനി കുറച്ച് പാല്, ഏകദേശം 1 1/4 കപ്പോളം പാല് നമുക്ക് ഉപയോഗിക്കാം. 1 1/4 മുതൽ 1 കപ്പ് വരെ ആകും. ഇത് നല്ല ചിൽഡായിട്ടുള്ള പാലാണ്. ചിൽഡ് എന്ന് പറയുമ്പോൾ ഞാനത് ഫ്രോസൺ ആക്കാനായിട്ട് ഫ്രീസറിൽ വെച്ച പാലാണ്. പക്ഷെ കുറച്ചൊക്കെ ഫ്രോസായിരുന്നു, കഷ്ണങ്ങൾ കണ്ടോ. പിന്നെ ചിലതൊക്കെ, പക്ഷെ എന്തായാലും നല്ല തണുപ്പാണ്, ഭയങ്കര തണുത്തിട്ടാണ് ഇരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൂൾ കോഫി ഈസ് റെഡി. ഓപ്പൺ ചെയ്തിട്ട് നല്ല ഫ്രൂട്ടി ആയിട്ട് ഭയങ്കര പതഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് ബോട്ടിലേക്ക് മാറ്റുന്നു. ഇത് വിത്തൗട്ട് ഐസ്ക്രീം തന്നെ ഗംഭീരമായിരിക്കും. വിത്ത് ഐസ്ക്രീം ആണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ 1 ഫുൾ ബോട്ടിൽ റെഡി. ഇനി അടുത്ത ബോട്ടിലും കൂടി റെഡിയാക്കാം. വീണ്ടും 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, മധുരം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് 2 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ ആകാം. ഇനി കുറച്ച് ഐസ് ക്യൂബ്സ് 3 4 ഇടാം. ഇനി കുറച്ച് പാല്, ഇപ്പോൾ കുറച്ച് മെൽറ്റായി പാല്, കുറച്ച് നേരമായില്ലേ പുറത്തെടുത്ത് വെച്ചിട്ട്. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിലാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക. കുറച്ച് നല്ല ഫ്രൂട്ടി ആയിട്ട് നല്ല പതഞ്ഞ് പതഞ്ഞ് കിട്ടും, നൈറ്റായിട്ടായിട്ട്. ഇത് ധാരാളം ഫ്രൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കോഫി, ബാക്കി മുഴുവൻ പതയാണ്, നല്ല പതഞ്ഞിരിക്കണം. ഇനി ഇതിൽ ഇപ്പോൾ 2ാമത് ഉണ്ടാക്കിയത് ഇതിനകത്തേക്ക് മാറ്റാം. ഇത് ഞാൻ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കുറച്ചാണ് എടുത്തിരിക്കുന്നത്, കാരണം നമ്മൾ ഐസ്ക്രീം കൂടി ഇടാൻ പോകും. അങ്ങനെ നല്ല ഫ്രൂട്ടി ആയിട്ട് 2 കൂൾ കോഫി റെഡിയാണ്. ഞാൻ പറഞ്ഞില്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ നമ്മളതിനെ കുറച്ചുകൂടി റിച്ച് ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു വാനില ഐസ്ക്രീം ഏറ്റവും ടോപ്പിൽ വെച്ച് കൊടുക്കാം. ആക്ച്വലി ഐസ്ക്രീം ആവശ്യമില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നു, കാണാനുള്ള ലുക്ക് ഭയങ്കരമാണ്. ഇനി ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് കോഫി പൗഡർ, ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു അലങ്കാരം. അങ്ങനെ ഈസി ആയിട്ട് നമ്മളൊരു കൂൾ കോഫി വിത്ത് ഐസ്ക്രീം റെഡിയാക്കി കഴിഞ്ഞു. വിത്ത് ഐസ്ക്രീം ഓർ വിത്തൗട്ട് ഐസ്ക്രീം നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ അതുപോലെ ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഒരു ബ്ലെൻഡർ ഉണ്ടെങ്കിലാണ് ഇത്രയും നല്ല പതഞ്ഞ് കിട്ടുന്നത്. ഇത് കാണുമ്പോൾ അറിയാമല്ലോ, ഈ ഭാഗം മുഴുവൻ പതയാണ്. 2 ബോട്ടിലിൽ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. കുടിക്കാൻ അതിലും വലിയ രസമായിരിക്കും. സോ നൈസ്, യമ്മി യമ്മി. അപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ വീട്ടിലിരുന്ന് സുഖമായിട്ട് കൂൾ കോഫി കഴിക്കാം. കഫേസിലൊന്നും പോകണ്ട, വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാം. ആരും ഉണ്ടാക്കി തരേണ്ട ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത്ര സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. പിന്നെ കോഫിയുടെ അളവ്, മധുരം, പഞ്ചസാര, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പിന്നെ ഐസ്ക്രീം വേണോ വേണ്ടോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടമാണ്.